അപ്പോൾ ഗൈസ് എൻ്റെ വീഡിയോൻ്റെ പേര് മാറ്റിയിരിക്കുന്നു. ഇപ്പോൾ ആദ്യം ഞാൻ വീഡിയോ ഇടാത്തത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് എൻ്റെ ഫോണ് ആദ്യം കേടായിരുന്നു, പിന്നെ ശരിയാക്കി. പിന്നെ എനിക്ക് ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ട് പ്രശ്നമായിരുന്നു, അതുകൊണ്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ഫുൾ വീഡിയോസുമായി ഞാൻ പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ നിങ്ങളെ കാണാൻ മൈൻക്രാഫ്റ്റിൻ്റെ വീഡിയോകളുമായിട്ട് വരും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം. നമുക്ക് 6 സബ്സ്ക്രൈബേഴ്സേ ആയുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ പരമാവധി ഒരു 40 or 20 ആക്കണം. പറ്റാവുന്നത്രക്കും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഗൈസ് ഇപ്പം നമ്മൾ സ്പോണായിട്ടുള്ളത് ഈ ഐസ് ബയോമിലാണ്. അപ്പോൾ ഇനി ഇവിടെ ആകെ 2 മരങ്ങളെ ഇപ്പം കാണുള്ളൂ. ഇതിന് മരം വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറേ നാളായി കളിച്ചിട്ട്. അപ്പോൾ ഇത് വെച്ച് നിങ്ങൾ എൻ്റെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്യരുത്. ലൈക്ക് ചെയ്യാൻ പറ്റാവുന്നത്രക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇപ്പോൾ കുറേ പ്രാവശ്യം പറയുന്നു. എന്താ കഴിച്ച ശബ്ദം? ഇത് എൻ്റെ ഫസ്റ്റ് സീരിയസ് ആണ്. അപ്പോൾ ഇത് കൂടുതൽ സമയം എടുപ്പിക്കുന്നില്ല. ഞാൻ ഒരു 5-3 മിനിറ്റായിട്ട് വീഡിയോ ഇടാം. കാരണം എൻ്റെ ഫോണിൽ സ്പേസ് കുറവാണ്. വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും ഇതിനെല്ലാം കുറച്ച് ടഫാവും. അതുകൊണ്ട് ഓക്കെ. അപ്പോൾ നമുക്ക് സംസാരിക്കുന്നില്ല, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ടോട്ടൽ നമ്മൾ എടുത്താൽ ഇത്ര വൂഡ്സാണ്, 14 വൂഡ്സാണ്. 14 വൂഡ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യുന്ന കാര്യം പിന്നെയും ചെയ്തേക്കാം. ഒത്തിരി സ്റ്റിക്സും വേണം. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ആവശ്യം എന്തെങ്കിലും ഓക്കെ, നമുക്ക് ആവശ്യമുള്ള സാധനം എടുക്കണം. ഇനി അരിയൊക്കെ മരം ഉണ്ടാവാൻ അറിയില്ല. അത് ഗൈസ് ഇവിടെ കുറേ ലാപ്പിക്സ് വന്നിട്ടുണ്ട്. സുഖല്ലേ? വേണ്ട, ഞാൻ അങ്ങനെ കൊല്ലുന്നില്ല, കണ്ടിട്ട് പാവത്തിനെ പോലെയുണ്ട്. അപ്പോൾ ഗൈസ് കണ്ടതിൽ ഫസ്റ്റത്തെ മുയൽ. ഗൈസ് നമുക്ക് ഇത് അരൂത്ത് നമ്മൾ ഫോണിൽ ചെയ്ത സ്ഥലത്തിൻ്റെ അരൂത്ത് തന്നെ വില്ലേജ് കിട്ടി. എന്നാൽ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ അരൂത്തൊരു മരങ്ങളുണ്ട്. ഗായ്സ് ഒരു ഷീപ്സ് നമുക്ക് ബെഡിൻ്റെ കാര്യമായി. നമുക്കൊന്ന് ഇവിടെ തന്നെ ജീവിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന് കുറച്ച് സാധനം എടുക്കാം. പൂച്ച ബെഡുണ്ട് ഗായ്സ്. അത് നമുക്ക് ബെഡ് ആക്കേണ്ട ആവശ്യമില്ലല്ലോ, ഫോൺ വായിക്കും, ഇതെല്ലാം എടുത്തേക്കാം. എന്തായാലും നമ്മൾ ആക്കേണ്ട ആവശ്യമില്ലല്ലോ, കുറച്ച് ഇവരെടുക്കാൻ മാറ്റിയേക്കാം. വില്ലേജറൊന്നും തോന്നല്ലേ ഞാൻ ബെഡ് മാറ്റുന്നുണ്ട്. എൻ്റെ ചേട്ടനാവും ഗൈസ്. എൻ്റെ അടുത്ത് മരത്തിന് കുറവാണ്. എനിക്ക് ചാകു എന്നൊരു പേടി ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ റെസ്പോൺസ് സെറ്റ് ചെയ്യാം. നമുക്ക് ടോട്ടൽ എത്ര എണ്ണം കിട്ടി? നമുക്ക് 4 എണ്ണം കിട്ടി ഗൈസ്. നമുക്ക് 4 എണ്ണം കിട്ടുന്നുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാം. ഇത് വീട്ടിലൊരു ലാൻഡ് ഉണ്ട്, ഏതായാലും ടോർച്ച് ഉള്ളത്. അപ്പം നമുക്ക് ഈ ഇഗ്ലുവിൻ്റെ അകത്ത് ജീവിച്ചേക്കാം. ഫുഡിന് ഇവിടെ കുറവുണ്ടാവും. സൈഡ് എത്രപ്പാടാ ഇത്.
കഴിയട്ടെ, ബാക്കിയുള്ള കുറച്ച് ഇതിൻ്റെ അകത്ത് തന്നെ വെക്കാം. കാരണം ഇവിടെ തന്നെ ജീവിക്കുന്ന ആൾക്കാരാണ് തിന്നുന്നത്. അതാണ് ഫുഡിന് പറയുമ്പോൾ. എൻ്റെ 2 ഹങ്കർ ബാർ തിരിച്ചു വെക്കണം. എനിക്ക് 44 കിട്ടി ഗൈസ്. അപ്പോൾ 44ൻ്റെ പകുതി എന്ന് പറയുമ്പോൾ 22 ലൈക്ക് ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ ഫോളോ ചെയ്യാത്തവർ പ്ലീസ് എൻ്റെ ഒരു ലൈക്കാറ്റും കൂടിക്കുക ഗൈസ്. എൻ്റെ 6 സബ്സ്ക്രൈബേഴ്സ് ആയില്ല ടോട്ടൽ ഇത്ര നാളായിട്ടും. പ്ലീസ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് 22 നമുക്ക് 26 ഗൈസ്. നമുക്ക് ഈഗ്ലൂ വേണ്ട, ഇതെന്താ മൂടിയിട്ട ഹൗസാ? ഈ ബെഡ് വെറുതെ ഇതിൻ്റെ ഉള്ളിൽ ജീവിക്കാൻ പറ്റും. ഇവിടെ കുറേ ബെഡ്റൂംസ് എന്നാൽ ഇവിടെ തന്നെ നമുക്ക് ബെഡ് നോക്കിക്കേണ്ട ആവശ്യമില്ല ഗൈസ്. എൻ്റെ ലൈഫ് പറയുന്നുണ്ട്. കുക്ക് ചെയ്യാനായിട്ട് നമുക്ക് എൻ്റെ അരുവത്തൊന്നും നിറയില്ല ഗൈസ്. രാത്രിയാകാൻ തുടങ്ങി ഗൈസ്. ചെറുങ്ങനെ ഒരു സന്ധ്യ പറയുന്നത് സന്ധ്യയാണ്. ഇവിടെ സെറ്റിലാകാം. അപ്പോൾ ഗൈസ് ഈ വീഡിയോ കൂടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇത്ര ചെറിയ വീഡിയോ ആക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട് 2 എപ്പിസോഡ് 2 ഉണ്ടാവും. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടിയുള്ള ബെല്ലൈക്കൻ ഞെക്കിയാൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഡ്രാഗൺ ഗെയിമിങ്ങിനെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബൈ.